മഴയത്തൊരു മന്തി കഴിക്കാം, അങ്ങനെ കയറിയതാണ്. ആ ഒരു ക്വാർട്ടർ മന്തിയും പറഞ്ഞായിരുന്നു. മന്തി കഴിക്കാനൊക്കെ ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റിന് പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഈ ഒഴിക്കുന്ന സാധനം ഉണ്ട്, അത് വെറും ഒരു അലിമ്പ് സാധനമായി പോയി. പക്ഷെ അതിന് പകരം ഈ മയോണൈസ് നല്ലൊരു ഐറ്റം ആയിരുന്നു. മയോണൈസിൽ ഈ ചിക്കനൊക്കെ മുക്കി കഴിക്കാൻ കൊള്ളാം. പക്ഷെ ഈ ചിക്കൻ നമ്മൾ മാത്രമായിട്ട്, അതായത് ഈ ഒരു ചിക്കൻ പീസ് മാത്രമായിട്ട് എടുത്ത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മുളകുണ്ടല്ലോ, മുളക് പൊടി വറുത്ത് അല്ലെങ്കിൽ മുളക് പൊടി എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചിട്ട് ഇതിന്റെ പുറത്ത് തളിച്ച എങ്ങനെ ഇരിക്കും അതേപോലെയാണ്. കാരണം ഈ ഒരു ചിക്കന്റെ പുറത്തുള്ള ആ ഒരു കോട്ടിങ് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കുക അല്ലെങ്കിൽ വെറുതെ ഒന്ന് കഴിക്കുക ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ അകത്ത് മുളക് പൊടിയാണ്. നമുക്ക് നല്ല രീതിയിൽ ഒരു മുളക് പൊടിയിലെ കുത്തൽ വരും. മുളക് പൊടിയിൽ ഉണ്ടാക്കിയ മുളക് പൊടി മന്തിയായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷെ അതൊന്നും അല്ല, നമ്മൾ സെപ്പറേറ്റ് കഴിക്കുകയാണെങ്കിൽ ടേസ്റ്റിനൊന്നും വേറെ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഈ ഒരു കാര്യം മാത്രം ഒരു പ്രശ്നമാണ്. പിന്നെ ഇതിന്റെ കൂടെ കിട്ടിയ ഈ സാലഡ്, അതെല്ലാം കഴിക്കുമ്പോൾ തന്നെ പച്ചയായിട്ട് ഭയങ്കര ഒരു കയ്പായിരുന്നു. ആ സവാളയിൽ ഉണ്ടായിരുന്ന കറുത്ത പൂപ്പൽ പോലും മാറിയിട്ട് എനിക്ക് ഈ ഒരു മന്തിക്കായത് 200 രൂപയാണ്. ഈ ഒരു സ്പോട്ട് പറഞ്ഞത് നമ്മുടെ കാട്ടാക്കട കിള്ളിയിലാണ്. അപ്പം ഗെറ്റ് ദ എസൻസ്. ബൈ.